നമസ്കാരം. ഗാസ്ട്രോകോണ്ടൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ എക്കിട്ടത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എക്കിട്ടത്തിനെ നമ്മൾ ഇംഗ്ലീഷിൽ ഹിക്കപ്സ് എന്ന് പറയും. ഒരു ശല്യം ഉള്ള കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സുഖകരമല്ലാത്ത ഒരു ഫീലിംഗാണ് എക്കിട്ടം. അത് പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ ആയിരിക്കും വന്നു ചേരുന്നത്. സാധാരണ അത് വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ, കുറച്ച് സമയം കഴിയുമ്പോൾ അത് തന്നെ മാറിപ്പോകുന്നതാണ് കാണാറ്. പക്ഷേ ചില സമയത്ത് അത് മാറാതെ കുറച്ചധികം സമയം നീണ്ടു നിൽക്കുന്നത് കാണാറുണ്ട്. മെജോറിറ്റി ആളുകളിലും ഒരു സീരിയസ് ആയിട്ടുള്ള പ്രശ്നം വയറ്റിനകത്തോ അല്ലെങ്കിൽ അവരുടെ ബ്ലഡിലോ ഈ എക്കിട്ടം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. മിക്കവാറും ആളുകളിൽ എല്ലാ കാര്യങ്ങളും ടെസ്റ്റുകളെല്ലാം നോർമലായിരിക്കും. അത് മാറിപ്പോവുകയും ചെയ്യും. പണ്ട് അമേരിക്കയിൽ ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ 28ാമത്തെ വയസ്സിൽ തുടങ്ങിയ എക്കിട്ടം അവസാനിച്ചത് നീണ്ട 68 വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ്. അദ്ദേഹം ഒരു പന്നിയെ കൊല്ലാനായിട്ട് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ പന്നി തിരിച്ച് അങ്ങോട്ട് ബലം പ്രയോഗിച്ചു. അപ്പോൾ ഇദ്ദേഹം തിരിച്ചിങ്ങോട്ട് വലിച്ചു. രണ്ടുപേരും തമ്മിൽ വടംവലിയായി. അവസാനം ഇദ്ദേഹം ജയിച്ചു. പക്ഷേ ഇദ്ദേഹത്തിന് നല്ല പ്രഷർ എക്സെർട്ട് ചെയ്യേണ്ടി വന്നു. അങ്ങനെ പ്രഷർ കൂടുതൽ എക്സെർട്ട് ചെയ്യേണ്ടി വന്നപ്പോൾ ഈ തലച്ചോറിനകത്ത് ഒരു ചെറിയ രക്തക്കൊഴലുകൾ, തീരെ ചെറിയൊരു രക്തക്കൊഴലുകൾ, അത് ചെറുതായിട്ടൊന്ന് പൊട്ടി. ആ ഭാഗത്താണ് ഈ എക്കിട്ടം വരുത്താനുള്ള സെൻറ്റർ ഇരിക്കുന്നത്. അതുമൂലം അദ്ദേഹത്തിൻ്റെ എക്കിട്ടം വരുത്താനുള്ള സെൻറ്റർ, തലച്ചോറിലെ ആ ഒരു പ്രത്യേക ഭാഗം, അത് കണ്ടിന്യൂസ് ആയിട്ട് ആക്ടിവേറ്റഡ് ആയി അവസാനം അദ്ദേഹം മരിക്കുന്നത് വരെ സ്ഥിരമായി എക്കിട്ടം വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് അദ്ദേഹം പിന്നീടുള്ള വർഷങ്ങൾ ജീവിച്ചു പോയത്. നീണ്ട 66 വർഷങ്ങൾ അദ്ദേഹം ഈ എക്കിട്ടം കൊണ്ട് ജീവിച്ചു. അത് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ രേഖപ്പെടുത്തുകയും ഉണ്ടായിട്ടുണ്ട്. ഇത്രയും നീണ്ട കാലയളവ് എക്കിട്ടമായി ജീവിച്ച വ്യക്തി അമേരിക്കക്കാരൻ ഓസ്ബോൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത്, സാധാരണ നമ്മൾ എക്കിട്ടം അതിനെ 3 രീതിയിലാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അക്യൂട്ട്, അതായത് കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് നേരം മാത്രം നീണ്ടു നിൽക്കുന്ന എക്കിട്ടം. അത് 2 ദിവസം വരെ നീണ്ടുപോയേക്കാം. 2 ദിവസത്തിൽ കൂടുതൽ നീണ്ടുപോയാൽ അതിനെ നമ്മൾ പെർസിസ്റ്റൻറ്റ് ഹിക്കപ്സ് എന്ന് പറയും. പെർസിസ്റ്റൻറ്റ് ഹിക്കപ്സ് എന്ന് പറഞ്ഞാൽ 2 ദിവസത്തിലും കൂടുതലായിട്ട് എക്കിട്ടം മാറാതെ നിൽക്കും. ഇനി ചില ആളുകളിൽ 1 മാസത്തിലും കൂടുതൽ എക്കിട്ടം മാറാതെ നിൽക്കുന്ന അവസ്ഥയുണ്ടാകും. അതിനെ ഇൻട്രാക്റ്റബിൾ ഹിക്കപ്സ് എന്ന് പറയും. ഇൻട്രാക്റ്റബിൾ ഹിക്കപ്സ് 1 മാസത്തോളം എക്കിട്ടം മാറാതെയൊക്കെ നിൽക്കുമ്പോൾ അത്തരം അവസ്ഥയുള്ള ആളുകളിൽ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള പ്രശ്നം ചിലപ്പോൾ ഉണ്ടായേക്കാം. നേരെ മറിച്ച് എക്കിട്ടം കുറച്ച് ദിവസം മാത്രം, ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 3-4 മണിക്കൂറോ അല്ലെങ്കിൽ മാക്സിമം 2 ദിവസത്തിൽ താഴെ മാത്രം നിൽക്കുന്ന എക്കിട്ടമുള്ള ആളുകളിൽ നമ്മൾക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും സാധാരണ ഉണ്ടാകാറില്ല. എക്കിട്ടവും നമ്മളുടെ ആങ്സൈറ്റിയും നമ്മളുടെ ജീവിതത്തിലെ സ്ട്രെസ്സുകളും നമ്മളുടെ ഒരു പാനിക് എപ്പിസോഡ്സും വല്ലാതെ പേടിക്കുന്ന ഒരവസ്ഥയാണ് പാനിക് എപ്പിസോഡ് എന്ന് പറയുന്നത്. ഇതുമായിട്ട് വളരെ ക്ലോസ്ലി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളത്. നമ്മൾ വളരെ ആങ്ഷ്യസ് ആയാൽ, നമ്മൾ വളരെ സ്ട്രെസ്ഫുൾ ആയാൽ, നമ്മൾ വളരെ പാനിക്കായാൽ ചില ആളുകളിൽ എക്കിട്ടം വരാം. അതേപോലെ തന്നെ വല്ലാതെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ, വയറ് ഓവർ ഡിസ്റ്റൻഡ് ആയിക്കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ചിട്ട് ഓവർ ഡിസ്റ്റൻഡ് ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ കാർബണേറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് കുറേ അധികം കഴിച്ചു കഴിഞ്ഞാലും എക്കിട്ടം വരാം. പിന്നെ സ്റ്റൊമക്കിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ, നല്ല എരിവുള്ള ചില്ലി, അതല്ലെങ്കിൽ വല്ലാതെ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, നല്ലപോലെ ആൽക്കഹോൾ കഴിച്ചാൽ, സ്മോക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ, ഇതൊക്കെ എക്കിട്ടം വരുത്താനുള്ള കാരണങ്ങളിലായിട്ട് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇത് ഇങ്ങനെ ഉണ്ടാകുന്ന കാരണങ്ങളെല്ലാം കുറച്ച് സമയം കഴിയുമ്പോൾ അങ്ങോട്ട് മാറിപ്പോക്കോളും. നേരെ മറിച്ച് ഈ എക്കിട്ടം പെർസിസ്റ്റൻ്റ് ആയിട്ട് 2 ദിവസത്തിലും കൂടുതലൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ചില അസുഖങ്ങളൊക്കെ ഉണ്ടാകാം. അതിൽ വരുന്ന ഒരു അസുഖമാണ് GERD, ഗേഡ് എന്നറിയപ്പെടുന്ന
അന്നനാളത്തിനെ ബാധിക്കുന്ന ഒരു അസുഖം. അന്നനാളത്തിൻ്റെ അടിയിലുള്ള ആ മസിൽസിൽ അതിൽ ചെറിയൊരു ഡിഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തനശേഷി കുറഞ്ഞ് ആമാശയത്തിലെ ആസിഡ് മുകളിലോട്ട് കയറുന്ന അവസ്ഥയാണ് GERD എന്ന് പറയുന്നത്. ഈ പ്രശ്നമുള്ള ആളുകളിൽ എക്കിട്ടം ചിലപ്പോൾ അതിന് ഇറിറ്റേറ്റ് ചെയ്യുന്ന അസിഡിക്കായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ, അല്ലെങ്കിൽ പൊടുന്നതിനെ നമ്മൾ ചൂടുള്ള വെള്ളം അല്ലെങ്കിൽ തണുത്ത വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ എക്കിട്ടം ഉണ്ടായേക്കാം. അതും പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അതോടൊപ്പം ആമാശയത്തിനകത്ത് അൾസറോ ചിലപ്പോൾ ചില ട്യൂമറുകളോ അന്നനാളത്തിൻ്റെ ട്യൂമറുകളോ ഇതൊക്കെ വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ എക്കിട്ടം ഉണ്ടാകാം. പിന്നെ വയറിനകത്ത് നമ്മളെ ഡയഫ്രത്തിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ, ഡയഫ്രത്തിനകത്ത് എന്തെങ്കിലും ഒരു കളക്ഷൻ, ബ്ലഡിൻ്റെ കളക്ഷനോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വന്നിട്ട് അവിടെ പസ് കളക്ഷനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലിവറിൻ്റെ ക്യാപ്സ്യൂളിനെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇതൊക്കെ എക്കിട്ടം വരുത്താനുള്ള വയറിനകത്തുണ്ടാകുന്ന ചില കാരണങ്ങളാണ്. അതോടൊപ്പം തന്നെ ഹൃദയത്തിലുള്ള അക്യൂട്ട് ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ചില മേജറായിട്ടുള്ള രക്തധമനികളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അയോട്ടിക് അനൂറിസം, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഇടിപ്പിൽ വരുന്ന ചില മാറ്റങ്ങൾ, ഇതെല്ലാം എക്കിട്ടം വരുത്താവുന്ന കാരണങ്ങൾ കൂടിയാണ്. പിന്നെ ചികിത്സിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു എക്കിട്ടമാണ് നമ്മൾ കിഡ്നി അസുഖം മൂലം യൂറിയയുടെ അളവ് കൂടുമ്പോൾ, അതായത് 2 കിഡ്നി കേടായിട്ടുള്ള ആളുകളിൽ യൂറിയ വളരെ കൂടി കഴിഞ്ഞാൽ നമുക്ക് എക്കിട്ടം ഉണ്ടാകും. ആ ഒരു എക്കിട്ടം നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള എക്കിട്ടമാണ്. ഹിക്കപ്സ്. അതേപോലെ തന്നെ നമ്മളെ ബ്രെയിനിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, മെനിഞ്ചൈറ്റിസ് ആകാം, അല്ലെങ്കിൽ സ്ട്രോക്ക് ആകാം. ഇതൊക്കെ ഈ എക്കിട്ടം ഉണ്ടാക്കുന്ന സെൻറ്ററിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ നമുക്ക് വളരെയധികം കുറേ നാളുകൾ നീണ്ടു നിൽക്കുന്ന എക്കിട്ടം അല്ലെങ്കിൽ ഹിക്കപ്സ്, മാറാതെ നിൽക്കുന്ന ഹിക്കപ്സ് ഉണ്ടാകാനുള്ള കാരണങ്ങളായിട്ട് ഭവിച്ചേക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രശ്നങ്ങളില്ലാത്ത എക്കിട്ടമുണ്ട്, പ്രശ്നങ്ങളുള്ള എക്കിട്ടമുണ്ട്. ഇനി ഈ എക്കിട്ടം, അതായത് നമുക്ക് അറിയാതെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പെട്ടെന്ന് ഈ സൗണ്ട് ഉണ്ടാകുന്ന, ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ എക്കിട്ടം, അതെന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ച് കളയാം. എന്താണ് അതിൻ്റെ മെക്കാനിസം? നമ്മുടെ വയറിനെയും ശ്വാസകോശത്തിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിനെ ഡയഫ്രം എന്നാണ് പറയുന്നത്. ആ ഡയഫ്രം ഒരു മസിൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്. ഇങ്ങനെ വളഞ്ഞ് 2 സൈഡിലും വളഞ്ഞ് നടുവിലതിൻ്റെ ഒരു കണക്ഷനൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സ്ട്രക്ചറാണ് നമ്മളുടെ വയറ്റിനകത്തുള്ള ഡയഫ്രം. ഈ ഡയഫ്രം പൊടുന്നതിനെ കൺട്രാക്റ്റ് ചെയ്യുമ്പോൾ അത് അടിയിലോട്ട് ഇങ്ങനെ താഴും. ആ സമയം നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എയർ സക്ക് ചെയ്യും. അപ്പോൾ പൊടുന്നതിനെ കുറച്ച് എയർ ശ്വാസകോശത്തിലേക്ക് നമ്മുടെ വായ വഴി അല്ലെങ്കിൽ മൂക്ക് വഴി പൊടുന്നതിനെ സക്ക് ചെയ്യും. അങ്ങനെ കുറച്ച് എയർ കയറി കഴിയുമ്പോൾ നമ്മുടെ അന്നനാളത്തിൻ്റെ ഏറ്റവും അറ്റത്ത്, ശ്വാസകോശത്തിലോട്ട് പോകുന്ന നാളിയുടെ ഏറ്റവും അറ്റത്ത് ഒരു എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് തുറക്കാനും അടയ്ക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാധനമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണം ശ്വാസകോശത്തിലേക്ക് പോകാതിരിക്കുന്നത് ഈ എപ്പിഗ്ലോട്ടിസ് അവിടെ വന്ന് അടയുന്നത് കൊണ്ടാണ്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത്. അങ്ങനെ നേരത്തെ ഡയഫ്രം കൺട്രാക്ട് ചെയ്ത് നമ്മുടെ ശ്വാസകോശത്തിലേക്ക് എയർ വളരെ ഫാസ്റ്റായിട്ട് കയറുന്ന സമയത്ത് ഈ എപ്പിഗ്ലോട്ടിസ് വന്നിങ്ങനെ അടയും. അപ്പോഴാണ് നമുക്ക് ഈ എക്കിട്ടത്തിൻ്റെ ഒരു സൗണ്ട് ഉണ്ടാകുന്നത്. ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഡയഫ്രം കൺട്രാക്ട് ചെയ്യുമ്പോൾ വയറിങ്ങനെ അടിയിലോട്ട് പോകുന്ന ആ ഒരു സന്ദർഭത്തിലാണ് ഈ എക്കിട്ടത്തിൻ്റെ പ്രോസസ്സ് ഉണ്ടാകുന്നത്. ഇതാണ് എക്കിട്ടത്തിൻ്റെ മെക്കാനിസം. അപ്പോൾ ഇത് ഇൻവോളണ്ടറി, നമ്മുടെ കൺട്രോൾ ഇല്ലാതെ തന്നെ നടക്കുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ സെൻറ്റർ നടക്കുന്നത് ബ്രെയിനിലാണ്. ഇത്രയുമാണ് എക്കിട്ടത്തിനെ കുറിച്ച് ശാസ്ത്രീയമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഒരു എക്കിട്ടമുള്ള രോഗി വരികയാണെങ്കിൽ നമ്മൾക്ക് എങ്ങനെ അത് വീട്ടിൽ തന്നെ ചികിത്സിച്ച് മാറ്റാം, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചില പൊടിക്കൈകൾ കൊണ്ട് എക്കിട്ടം എങ്ങനെ മാറ്റാം, അതിനും ശാസ്ത്രീയമായിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് വൽസാൽവ മാനുവർ എന്ന് പറയും. ഈ ഒരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വായും മൂക്കും നമ്മൾ പൊത്തിപ്പിടിക്കണം. അതിനുശേഷം വളരെ ശക്തിയോടുകൂടി പുറത്തേക്ക് ഊതണം. അപ്പോൾ നമ്മൾ വായു പുറത്തേക്ക് പോകില്ല, ഇങ്ങനെ പൊത്തിപ്പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അവിടത്തെയൊക്കെ പ്രഷർ അങ്ങോട്ട് കൂടും. ആ സമയത്ത് നമ്മുടെ ഇതിൻ്റെ എക്കിട്ടം ഉണ്ടാക്കുന്ന നെർവ് സ്റ്റിമുലേറ്റഡ് ആയിട്ട് എക്കിട്ടം കണ്ടിന്യൂസ് ആയിട്ട് എക്കിട്ടം ഉണ്ടാകുന്ന ആ ഒരു പ്രവണത പൊടുന്നതിനെ അത് സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ട് പലരിലും കണ്ടുവരുന്നുണ്ട്.
ഇതിനെ വൽസാൽവ മാനുവർ എന്ന് പറയും. ഈ ഒരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ എക്കിട്ടം പലരിലും സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ട് കാണാം. അതേപോലെ രണ്ടാമത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് സുപ്രാ മാക്സിമൽ ഇൻസ്പിരേഷൻ. അതായത് വളരെയധികം എയർ ഉള്ളിലോട്ട് ഇങ്ങനെ വലിക്കുക. അപ്പോൾ അധികം മുന്നോടിയായിട്ട് നമ്മൾ എല്ലാ എയറും പുറത്തേക്ക് അങ്ങനെ എക്സ്ഹെയിൽ ചെയ്ത് കളയണം. ശ്വാസം പൂർണ്ണമായും പുറത്തേക്ക് കളയണം. അതിനുശേഷം കുറച്ച് നേരം മാക്സിമം ശ്വാസം ഉള്ളിലോട്ട് വലിക്കുക. അതിനുശേഷം ഒന്ന് പോസ് ചെയ്യുക, സ്റ്റോപ്പ് ചെയ്ത് വയ്ക്കുക. ഒരു 10 സെക്കൻഡ് നമ്മൾ കൗണ്ട് ചെയ്തിട്ട് ഒന്നും ചെയ്യാതിരിക്കുക. അതിനുശേഷം ഒന്നും കൂടി ഉള്ളിലോട്ട് വലിക്കുക. ഒരു 5 മിനിറ്റ് സ്റ്റോപ്പ് ചെയ്ത് വയ്ക്കുക. ഒന്നും കൂടി ഉള്ളിലോട്ട് വലിക്കുക. 5 മിനിറ്റ് സ്റ്റോപ്പ് ചെയ്ത് വയ്ക്കുക. എക്കിട്ടം അതോടുകൂടി സ്റ്റോപ്പ് ആവും. അപ്പോൾ ഇതിനെയാണ് സുപ്രാ മാക്സിമൽ ഇൻസ്പിരേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇതും എക്കിട്ടം സ്റ്റോപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മളുടെ വാഗസ് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്കിട്ടം പലരിലും നിൽക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. വാഗസ് നെർവിനെ ഡയറക്റ്റായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് നല്ല തണുത്ത വെള്ളം, ഐസ് ഇട്ട വെള്ളം. നമ്മുടെ ഫ്രിഡ്ജിൽ കാണുന്ന നല്ല തണുത്ത ഐസൊക്കെ എടുത്തിട്ട് നല്ല തണുപ്പിച്ച വെള്ളമെടുത്ത് ഒരു ഗ്ലാസ് അങ്ങോട്ട് കുടിച്ചേക്കുക. അത് കുടിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിലെ വാഗസ് നെർവ് അത് എക്സൈറ്റഡ് ആകും, അത് ആക്ടിവേറ്റഡ് ആകും. അതിനെ ഈ എക്കിട്ടം വരുന്ന ഈ ഹിക്കപ്സ് വരുന്ന പ്രോസസ്സിനെ അബോളിഷ് ചെയ്യാനുള്ള കഴിവ് വാഗസ് നെർവ് എക്സൈറ്റഡ് ആയാൽ ഉണ്ട്. അപ്പോൾ നല്ല തണുത്ത വെള്ളം പൊടുന്നതിനെ ഇങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഇതിന് പെട്ടെന്ന് തന്നെ നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ തന്നെ നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കരോട്ടിഡ് ആർട്ടറി ഉണ്ട്, ഇവിടെ കരോട്ടിഡ് ആർട്ടറി, അതിന് ചുറ്റും ഇതേപോലെ മസാജ് ചെയ്താൽ, അത് പക്ഷേ നിങ്ങൾ സ്വയം ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങളറിയാതെ ആ രക്തക്കുഴൽ 2 സൈഡിലും ഒരുമിച്ച് മസാജ് ചെയ്താൽ തലച്ചോറിലോട്ടുള്ള രക്തം കുറഞ്ഞ് ബോധം കെട്ട് വീഴാൻ സാധ്യതയുണ്ട്. അത് കാരണം അത് ഹോസ്പിറ്റലൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു സംഭവമാണ്. കരോട്ടിഡ് ആർട്ടറിയുടെ തൊട്ടടുത്ത് അവിടെ വാഗസ് നെർവിൻ്റെ അവിടെ സ്റ്റിമുലേഷൻ കൊടുക്കാനായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും ഇതേപോലെ വാഗസ് നെർവ് സ്റ്റിമുലേഷനായിട്ട് നമ്മുടെ എക്കിട്ടം പൊടുന്നതിനെ നിൽക്കുന്നതായിട്ട് നമുക്ക് കണ്ടുവരുന്നുണ്ട്. അതേപോലെ നമുക്ക് നമ്മുടെ ഈ കണ്ണുകൾ, ഐബോൾസ്, ഇതും നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിലും വാഗസ് നെർവ് സ്റ്റിമുലേറ്റഡ് ആയിട്ട് എക്കിട്ടം പൊടുന്നതിനെ സ്റ്റോപ്പ് ചെയ്യുന്നതായിട്ട് നമുക്ക് കണ്ടുവരുന്നുണ്ട്. അതും നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ്. ചില പ്രത്യേക സ്മെല്ലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും പഞ്ചസാര കുറച്ചധികം എടുത്തിട്ട് വായിലിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും മണപ്പിക്കുക, പ്രത്യേക സ്മെല്ലുകൾ, അല്ലെങ്കിൽ മൂക്കിനകത്ത് വിനിഗർ ഒഴിക്കുക. ഇതൊക്കെ ചില ആളുകൾ എക്കിട്ടം നിർത്താനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഫലപ്രദവുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഇത് ചെയ്തിട്ടും ഇത് നിൽക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. നമ്മൾ സാധാരണ എക്കിട്ടം ഉണ്ടാക്കാത്ത വേറെ ചില പ്രശ്നമുള്ള കാര്യങ്ങൾ അത് നമുക്ക് ചിലപ്പോൾ റൂൾ ഔട്ട് ചെയ്യേണ്ടി വരും. കണ്ടിന്യൂസ് ആയിട്ട് എക്കിട്ടം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അൾട്രാസൗണ്ട്, ബ്ലഡിൽ കിഡ്നിയുടെ ഫങ്ഷൻസ്, പിന്നെ നമ്മുടെ സോഡിയം, പൊട്ടാസ്യം, ഇത്രയും കാര്യങ്ങൾ, ചിലപ്പോൾ എൻഡോസ്കോപ്പി, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ തലച്ചോറിനകത്തെ MRI സ്കാനും കൂടി ചിലപ്പോൾ ചെയ്യേണ്ടി വരും കണ്ടിന്യൂസ് ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെ വളരെ അപൂർവമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന എക്കിട്ടത്തിൻ്റെ കാരണങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഹോസ്പിറ്റലിലൊന്നും പോകേണ്ട ആവശ്യമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വളരെ കോമൺ ആയിട്ടുള്ളതും എന്നാൽ പലരെയും പേടിപ്പിക്കുന്നതുമായിട്ടുള്ള എക്കിട്ടം അഥവാ ഹിക്കപ്സ്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ശാസ്ത്രീയമായി വിശകലനം ചെയ്തത്. എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.